ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രക്ക് 4300 അലോയ് ഗിയർ ബൈസിക്കിൾ എങ്ങനെ റീഅസംബ്ലിങ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുകയാണെങ്കിൽ നിങ്ങളുടെ വില കൂടിയ അലോയ് ഗിയർ ബൈസിക്കിൾ സ്വന്തമായിട്ട് റിപ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് മറ്റൊരു ആളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സ്വയം ചെയ്യാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു MTB ആണ്, 24 ഗിയറാണ്. ഡിസ്ക് ബ്രേക്ക് അല്ല, വി ബ്രേക്ക് സിസ്റ്റമാണ്. ട്രക്ക് എന്നുള്ള കമ്പനിയുടേതാണ്. ട്രക്ക് എന്ന് പറയുമ്പോൾ ഇത് USA ബ്രാൻഡാണ്. 1976 കമ്പനി ആരംഭിച്ചത്. ഇപ്പോഴവർക്കൊരു 34 മോഡലുകൾ 100 രാജ്യങ്ങളിലായിട്ട് ഇന്ത്യ ഉൾപ്പെടെ വിൽപ്പനയും സർവീസുമുണ്ട്. ഇതൊരു 27,000-നും 30,000-നും വില വരുന്ന മോഡലാണ്. നമ്മൾ ഒരുപാട് പണം മുടക്കി ബൈക്ക് സ്വന്തമാക്കിയിട്ടും ചില സമയത്ത് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കാറില്ല. ഉദാഹരണത്തിന് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ബൈക്ക് ഫ്ലഡ് എഫക്റ്റ് ചെയ്തു 2 ആഴ്ചയോളം വെള്ളത്തിൽ മുങ്ങിക്കിടന്നു. വീഡിയോയിൽ കാണുന്ന തരത്തിലുള്ളൊരു ബൈക്കാണ് അത്. നമുക്ക് എല്ലാവർക്കും അഴിക്കാൻ അറിയാം, പക്ഷേ ചില കാര്യങ്ങൾ, ചില ഭാഗങ്ങൾ അവിടേക്ക് പ്രോപ്പറായിട്ടുള്ള ത്രെഡും കാര്യങ്ങളും ടൂൾസൊക്കെ വേണം. അപ്പോൾ ഈ വീഡിയോയിൽ ചില പ്രസക്ത ഭാഗങ്ങൾ എങ്ങനെ അയച്ചെടുക്കാം എന്നതിനെക്കുറിച്ചാണ് മെയിനായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ഇതുപോലെ കോസ്റ്റ്ലിയായ ഇമ്പോർട്ടഡ് ബൈസിക്കിളിൻ്റെ ഒരുപാട് വീഡിയോ ഉണ്ടെങ്കിലും അതെല്ലാം ഭൂരിഭാഗവും ഇംഗ്ലീഷിലാണ്. നമ്മുടെ ഈ മലയാളം ചാനൽ സാധാരണക്കാർക്ക് പ്രയോജനപ്പെടും എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് ഞാൻ തുടങ്ങി വെച്ചത്. ഒപ്പം നമുക്ക് സ്വന്തമായിട്ട് ബൈക്ക് ഫിക്സ് ചെയ്യാനുള്ളൊരു കഴിവ് കൂടി നേടുക. എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ക്രാങ്ക് എങ്ങനെ ഊരിയെടുക്കാമെന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. 8 mm ഒരു എല്ലങ്കിയാണ് ഇതിനാവശ്യം. ആദ്യം ഈ കാണുന്ന നെറ്റ് നമ്മൾ ഊരിയെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇനിയൊരു പുള്ളറാണ്. ഇത്തരം പുള്ളറുകൾ ഓൺലൈൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ പുള്ളറിൻ്റെ ഈ ഒരു ഭാഗം ത്രെഡ് നമ്മൾ ഒരുപാട് കെയർ ചെയ്യേണ്ട ഒന്നാണ്. കാരണം അലക്ഷ്യമായി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ത്രെഡ് പോകാൻ സാധ്യതയുണ്ട്. ആ ഒരു ഭാഗം സ്പാനർ കൊണ്ട് ശരിക്കും ടൈറ്റ് ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ പാർട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ ഈ പുള്ളറിൻ്റെ റോഡ് ചെന്ന് ആക്സിലിൽ മുട്ടുകയും നമ്മുടെ ഈ ക്രാങ്ക് ഈസിയായിട്ട് നമുക്ക് റിമൂവ് ചെയ്യുകയും ചെയ്യാം. ഇത്തരത്തിലാണ് ചെയ്യേണ്ടത്. അതിനുശേഷം വലിച്ച് കഴിഞ്ഞാൽ ഈസിയായിട്ട് ഇത് റിമൂവ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ലോ ഗിയർ, സ്മോൾ റിങ്, മിഡിൽ റിങ്, ഒരു വലിയ റിങ്. ഇപ്പോൾ ഈ ഒരു പുള്ളർ നമുക്ക് ഈസിയായിട്ട് ഊരിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഉടനെ അവിടെ തന്നെ തിരിച്ച് ഫിക്സ് ചെയ്തതിന് ശേഷം റിമൂവ് ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ട്. അല്ലെങ്കിൽ പിന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കും അത് ഊരിയെടുത്ത് മാറ്റുക. അതുപോലെ നമ്മുടെ ലെഫ്റ്റ് സൈഡും ഊരിയെടുത്ത് മാറ്റുക. ഇനി നമുക്ക് ബോട്ടം ബ്രാക്കറ്റ് എങ്ങനെ അയക്കാം എന്ന് നോക്കാം. അപ്പോൾ എല്ലാം റിമൂവ് ചെയ്ത ഒരു ഫ്രെയിമാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് റൈറ്റ് സൈഡ് ഏതെന്ന് ലെഫ്റ്റ് സൈഡ് ഏതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ വൈറ്റ് പാർട്ട്, ഇത് ഹാങ്ങർ ഫിറ്റ് ചെയ്യുന്ന ഭാഗമാണ്. ഹാങ്ങർ, ഡെറൈലിയർ, ക്രാങ്ക് ഇതെല്ലാം വരുന്ന ഭാഗം റൈറ്റ് സൈഡാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബൈക്കിൻ്റെ ലെഫ്റ്റ് സൈഡാണ് അഴിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ US, ജാപ്പനീസ് ബൈക്കെല്ലാം ക്ലോക്ക് വൈസിലാണ് ബോട്ടം ബ്രാക്കറ്റ് റിമൂവ് ചെയ്യേണ്ടത്. ഫ്രഞ്ച്, ഇറ്റാലിയൻ ബൈക്കെല്ലാം ആൻറ്റി ക്ലോക്ക് വൈസിലും. അപ്പോൾ ഞാനിത് തല തിരിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നമുക്കത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ നമ്മുടെ സാധാരണ നെറ്റും ബോൾട്ടൊക്കെ നമ്മൾ റൈറ്റിലേക്കാണ് ടൈറ്റ് ചെയ്യുന്നത്. ആ ഒരു ടൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇത് അഴിക്കേണ്ടത്. ക്ലോക്ക് വൈസ്, ആൻറ്റി ക്ലോക്ക് വൈസ്, അത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇത്തരം പുള്ളറുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ലിവർ ഉപയോഗിച്ച് ഇത് അഴിക്കാൻ ശ്രമിക്കുകയാണ്. 12 വർഷം പഴക്കമുള്ളൊരു ബൈക്കായതുകൊണ്ട് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനിയിപ്പോൾ സ്പാനർ ഉപയോഗിച്ച് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
സ്പാനർ ബൈക്കിൻ്റെ ലെഫ്റ്റ് സൈഡിൽ പുള്ളർ ഘടിപ്പിച്ചതിന് ശേഷം ക്ലോക്ക് വൈസിൽ റിമൂവ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് US ബ്രാൻഡ് ആയതുകൊണ്ട് ക്ലോക്ക് വൈസിലാണ് നമ്മളിത് റിമൂവ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. ഇപ്പോൾ ഞാൻ അതിലും പരാജയപ്പെട്ടു. അപ്പോഴാണ് ഇത്തരം ഒരു ടൂളിൻ്റെ പ്രസക്തി നമുക്കിവിടെ ആവശ്യം വരുന്നത്. ഇതൊരു 2 ഇഞ്ച് പട്ടയിൽ മിഡിൽ പാർട്ടായിട്ട് വെൽഡ് ചെയ്ത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. ഇത്തരം ഒരു ടൂൾ ഉണ്ടെങ്കിൽ എത്ര വർഷം പഴകിയ ഒരു ബൈക്കാണെങ്കിലും നമുക്ക് ബോട്ടം ബ്രാക്കറ്റ് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ റിമൂവ് ചെയ്യാൻ സാധിക്കാതെ ഒരുപാട് ബൈക്കുകൾ പല ഭാഗങ്ങളിലുണ്ട്. അവർക്കെല്ലാം ഇത് ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കതിന് കൂട്ടത്തിൽ സ്പോക്ക് അലൈൻ ചെയ്യുന്ന ഒരു ചെറിയൊരു ടൂള്, ഒരു വാഷർ, ഒരു പ്രോപ്പർ ബോൾട്ട്, ആ ബോൾട്ടും ഇതെല്ലാം ഉപയോഗിച്ച് എങ്ങനെ റിമൂവ് ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ബോട്ടം ബ്രാക്കറ്റിൻ്റെ ആക്സിൽ പലതും പല പല ലെങ്ത് ഉള്ളതാണ്. അപ്പോൾ നമുക്കൊരു ആവശ്യമുള്ള ഒരു സ്പേസർ ഇട്ടിട്ട് വേണം അത് അവിടെ ഫിറ്റ് ചെയ്ത് വെക്കാൻ. അതുപോലെ വളരെ സമയമെടുത്ത് ശ്രദ്ധാപൂർവമാണ് ഇത് ചെയ്യാൻ. കാര്യം ലെഫ്റ്റ് റൈറ്റ് ത്രെഡ് അത് എന്തെങ്കിലും അപാകതകൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി രണ്ടാമത് ത്രെഡൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു വരും. ലെഫ്റ്റ് സൈഡിൽ പുള്ളർ ഘടിപ്പിച്ച് നമുക്ക് ആവശ്യമുള്ള സ്പേസർ തിരഞ്ഞെടുത്തിട്ട് ശരിക്കും നന്നായി ടൈറ്റ് ചെയ്യുക. അതിനുശേഷം കൈ കൊണ്ട് ടൈറ്റ് ചെയ്ത് പിന്നീട് സ്പാനർ ഉപയോഗിച്ച് മാക്സിമം ടൈറ്റ് ചെയ്യുക. സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്കൊന്ന് അയച്ചു നോക്കിയാലോ. അപ്പോൾ ഞാൻ ശരിക്കും നന്നായി ടൈറ്റ് ചെയ്തു. അതിനുശേഷം വളരെ ഓക്കെ പതിയെ അഴിഞ്ഞു വരുന്നുണ്ട്. മാക്സിമം പവർ കൊടുത്തുകൊണ്ട് അഴിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇതെല്ലാം അഴിക്കുമ്പോൾ ഒരാളുടെ ഹെൽപ്പ് ഉള്ളത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ നമുക്കത് വളരെ പ്രയാസമായിരിക്കും ഒറ്റയ്ക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തുക്കൂട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ പോയിട്ട് പിന്നെ ആളെ കാണുന്നില്ല. എന്തായാലും ഉടനെ എത്തിച്ചേരുന്നതായിരിക്കാം. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് പാർട്ടിലാണ് പുള്ളർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഓൾമോസ്റ്റ് ലൂസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളതുപോലെ റൈറ്റ് സൈഡ് ഭാഗം കൂടി ഒന്ന് ലൂസ് ചെയ്യണം. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോർമൽ രീതിയിൽ അത് അയച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ ഇത് അഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്തെങ്കിലും തുരുമ്പളക്കാനായിട്ട് അഡ്വാൻസായിട്ട് എന്തെങ്കിലും ഒരു ലിക്വിഡൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അഴിക്കാൻ കുറച്ചും കൂടി എളുപ്പമുണ്ടാകും. ഇപ്പോൾ ഇത് അഴിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ സീൽഡ് കാട്രിഡ്ജ് ബോട്ടം ബ്രാക്കറ്റ് എന്നാണ് ഈ ഒരു ബെയറിങ്ങിനെ പറയുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ ബൈക്ക് അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തിലൊരിക്കൽ ആനുവലി നമ്മൾ അതൊന്ന് ഇതുപോലെ അഴിച്ച് ഗ്രീസ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്കതൊരു ലോങ് ലൈഫ് നമുക്കത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കുറഞ്ഞ പക്ഷം വീക്കിലി നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രാങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇൻ കേസ് ഇപ്പോൾ നമ്മുടെ റൈഡിൻ്റെ ഒരു ഇതൊക്കെ അനുസരിച്ചിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ലൂസൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിലുള്ള കപ്പ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബോട്ടം ബ്രാക്കറ്റിൻ്റെ ആ ഷെയ്ക്ക് മാറി കിട്ടും. അങ്ങനെ നമ്മൾ കെയർ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എനിക്കത് റിമൂവ് ചെയ്യാൻ സാധിച്ചു. ഇതിപ്പോൾ നല്ല പഴക്കമുള്ള ബൈക്കായതുകൊണ്ടാണ് ലെഫ്റ്റ് സൈഡിലുള്ള ബെയറിങ് ഊരിപ്പോന്നു. അതുപോലെ ആ കപ്പ് വളരെ തുരുമ്പെടുത്തിരിക്കുകയായിരുന്നു. സാധാരണ രീതിയിൽ ബോട്ടം ബ്രാക്കറ്റ് വരുന്നത് ഇങ്ങനെയാണ്. നോർമലി നമ്മൾ അഴിച്ചെടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടാറുണ്ട്. ആ കാണുന്നതാണ് റൈറ്റ് പാർട്ട്. ഈ ഇടുന്ന കപ്പിൻ്റെ ഭാഗമാണ് ലെഫ്റ്റ്. സാധാരണ രീതിയിൽ ഇത്തരം കപ്പായിട്ടാണ് നമുക്ക് ഊരിയെടുക്കാൻ സാധിക്കുന്നത്. ഇതിപ്പോൾ ബെയറിംഗ് ഉൾപ്പെടെ അവിടെ നിന്ന് പറഞ്ഞു പോന്നിരിക്കുകയാണ്. അത്രയും പഴക്കമുള്ളതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. എന്തായാലും നമ്മൾ ആ ഒരു ബോട്ടം ബ്രാക്കറ്റ് ഇനി ഉപയോഗിക്കാൻ പോകുന്നില്ല. ഇനി അടുത്തതായി നമുക്ക് ഹെഡ്സെറ്റ് ബെയറിങ് എങ്ങനെ അയച്ചെടുക്കാം എന്നതിനെക്കുറിച്ച് നോക്കാം. അതിന് വേണ്ടത് ഇപ്പോൾ 5mm എല്ലങ്കി ഉപയോഗിച്ച് നമ്മൾ ടോപ്പിലുള്ള പാർട്ട് അഴിച്ചു മാറ്റുന്നു. അപ്പോൾ ഈ ഒരു ഇവിടെ ഒരു 2 എല്ലങ്കി ബോൾട്ട് നമുക്ക് കാണാം. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഹാൻഡിൽ
ഈസി ആയിട്ട് ഊരിയെടുക്കാം. അതിനുശേഷം ഒരു 3 സ്പേസർ അവിടെയുണ്ട്, ഒരു കപ്പ് പോലെ. ഒരു പ്ലാസ്റ്റിക് ഹാമർ ഉപയോഗിച്ച് വേണം നമ്മളിത് ഊരിയെടുക്കാൻ, അല്ലെങ്കിൽ ആ പൈപ്പിന് വല്ല ക്ഷതം സംഭവിക്കുകയോ ഒക്കെ ചെയ്യും. ഇപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ഹാമർ ഉപയോഗിച്ച് അത് ഊരിയെടുത്തു. ഇനി ഈ സ്പേസറുകൾ, അതിൻ്റെ ബെയറിങ്, വാഷർ, അങ്ങനെ കുറച്ച് സംഗതികളൊക്കെ ഉണ്ട്. എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മളിത് എങ്ങനെ ഫിറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതെല്ലാം ഊരിയെടുത്തതിന് ശേഷം നന്നായി വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വേണം അത് സെറ്റ് ചെയ്യാൻ. ഏകദേശം ഇതുപോലെ എല്ലാം നല്ല വൃത്തിയായി സൂക്ഷിച്ച് വെക്കണം. ഇതുപോലെ മണ്ണ്, പൊടി എല്ലാം, അഴുക്കെല്ലാം കളഞ്ഞ് വൃത്തിയായി വെച്ചാലേ നമ്മുടെ ഹാൻഡിൽ ബാർ വളരെ ഫ്രീ ആയിരിക്കുകയുള്ളൂ. അതുപോലെ താഴത്തെ ബെയറിങ് അഴിച്ചപ്പോൾ ബെയറിങ് ബോളെല്ലാം പോയി തുരുമ്പെടുത്ത് അതെല്ലാം ദ്രവിച്ച നിലയിലായിരുന്നു. സാധാരണ ഇതാണ് അതിൻ്റെ ഒരു ബെയറിങ്. മേൽഭാഗത്താണ് അതിൻ്റെ ബോൾ വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ആ ചെറിയ പീസ്, അതിൽ നിന്ന് ബോളെല്ലാം തെറിച്ച് പോയി. ജസ്റ്റ് ഒരു ഇരുമ്പിൻ്റെ പീസ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, സ്റ്റീലിൻ്റെ പീസ് മാത്രമേ ഉള്ളൂ. എന്തായാലും അത് പുതിയത് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ഷോക്ക് അബ്സോർബറിൻ്റെ ഈ ഒരു ബോൾട്ട്, ഇത് 4mm എല്ലങ്കിയാണ്. ഇത്തരം 2 ബോൾട്ട് അവിടെ വരുന്നുണ്ട്. അതെല്ലാം ശ്രദ്ധാപൂർവം ഊരിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ 2 പാർട്ടും സെപ്പറേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി ബ്രേക്ക് കാലിപ്പറിൽ നിന്നും ബ്രേക്ക് കേബിൾ റിലീസ് ചെയ്ത് മാറ്റുക. അതുപോലെ ബ്രേക്ക് കാലിപ്പർ എല്ലാം നമുക്ക് ഊരി മാറ്റണം. 4 കാലിപ്പർ വരും, ഫ്രണ്ടിൽ 2 പുറകുവശം 2. അത് ഒരു 5mm എല്ലങ്കി ഉപയോഗിച്ച് പതിയെ ഊരിയെടുക്കണം. ഇനി ഈ സസ്പെൻഷൻ നമുക്ക് ഊരിയെടുക്കണം. ഈ സസ്പെൻഷൻ ഇത് നല്ലൊരു തുരുമ്പാക്ക ആയതുകൊണ്ടിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട് അഴിക്കാനായിട്ട്. ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് ഹാമർ ഉപയോഗിച്ച് അതിൻ്റെ പെയിൻറ്റ് പോകാതെ ഒരു ക്ലോത്ത് സപ്പോർട്ട് കൊടുത്തിട്ടാണ് അഴിക്കുന്നത്. ഒരുപാട് വെള്ളത്തിൽ മുങ്ങിക്കിടന്നുകൊണ്ടാണ് തോന്നുന്നത്, ഒരുപാട് വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ ഷോക്ക് അബ്സോർബർ ഒടിയാതെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ ഒരു രീതിയിൽ അഴിക്കാൻ പറ്റിയില്ലെങ്കിൽ മറ്റൊരു വിദ്യ കൂടി നമുക്ക് പ്രയോഗിക്കേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ ജസ്റ്റ് ഇളകി വരുന്നുണ്ട്. അയ്യോ, ഫ്ലോറൊക്കെ ആകെ ഇതായി. ഇനിയിപ്പോൾ അത് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഭയങ്കര. ഇപ്പോൾ ഷോക്ക് അബ്സോർബർ ഊരി പോന്നിട്ടുണ്ട്. ഇത്രയും അഴുക്കുണ്ടായിരുന്നത് കൊണ്ടിട്ടാണ് ഇത് വർക്ക് ചെയ്യാതിരുന്നത്. നമ്മളിതിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വർഷത്തിലൊരിക്കലും ഇത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത്തരം ഭാഗങ്ങളെല്ലാം എപ്പോഴും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇനി നമ്മളെപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ ഒരു ഗിയർ സൈക്കിൾ എങ്ങനെയാണ് മുന്നോട്ട് ചലിക്കുന്നതെന്ന്? ഇപ്പം നിങ്ങൾക്ക് കാണാം, ഈ ഒരു ഡിസൈനുള്ള അതൊരു മെറ്റൽ പാർട്ടാണ്, ഹബിൻ്റെ ഒരു ഭാഗമാണ്. റൈറ്റ് സൈഡിൽ കാണുന്നത് ക്ലച്ചിൻ്റെ പാർട്ടാണ്. ഓരോ ബ്രാൻഡഡ് കമ്പനിയുടെയും ഹബിൻ്റെ ഡിസൈൻ ഇതുപോലെ വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ഇതാണ് അതിൻ്റെ ക്ലച്ച്, ആക്സിൽ, ബോൾ ബെയറിംഗ് എല്ലാം വരുന്നത് ഇതിലാണ്, കാസറ്റ് ഉൾപ്പെടെ. അപ്പോൾ ഈ ഒരു ഡയറക്ഷനിലേക്ക് അത് ഫ്രീ ആയി കറങ്ങുകയും മറ്റേ ഡയറക്ഷനിലേക്ക് മൊത്തത്തിൽ കറങ്ങുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് കാസറ്റ് ആ രീതിയിൽ ചലിക്കുന്നത്. നമ്മൾ സൈക്കിൾ ചെയ്യുമ്പോൾ അങ്ങനെ സൈക്കിൾ മുന്നോട്ട് പോകുന്നത്. പുറകിലേക്ക് കറക്കുകയാണെങ്കിൽ അത് ഫ്രീ ആയിട്ട് കറങ്ങുകയും ചെയ്യും. ഇനി നമുക്ക് ഒരു കാസറ്റ് എങ്ങനെ അയച്ചെടുക്കുക എന്നതിനെക്കുറിച്ച് നോക്കാം. ഇത്തരത്തിലുള്ളൊരു ടൂളാണ് ഇതിന് അഭികാമ്യം. അതുപയോഗിച്ച് അഴിച്ചു കഴിയുമ്പോൾ നമുക്ക് കാസറ്റ് വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ ഒരു ക്ലച്ച് ഇതൊരു പഴയ ക്ലച്ചാണ്. ഈ ക്ലച്ചിൽ എങ്ങനെയാണ് ഈ കാസറ്റ് ഉറപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് ഗ്ലൂ അതിനകത്ത് നമുക്ക് കാണാം. പലതും പല പല രീതിയിൽ വ്യത്യസ്തമാണ്. അതിൽ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
നമ്മൾ ഉള്ളതിൽ ചെറിയ സ്മോൾ പാർട്ട് ക്ലച്ചിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യുക. അതിനുശേഷം കാസറ്റിലും അത്തരം ഭാഗങ്ങളുണ്ടാകും. നമ്മൾ ആ കാസറ്റ് ആ ക്ലച്ചിൻ്റെ അതേ പാർട്ട് മനസ്സിലാക്കി അങ്ങ് ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. ഇപ്പോൾ ഇത് 8 സ്പീഡ് കാസറ്റാണ്. ഇത് നമ്മുടെ സൈക്കിള് 24 ഗിയറാണ്. 8 ഗിയർ ബാക്കിലും 3 ഫ്രണ്ടിലും, 8x3 24 ഗിയർ. ഇതിപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു മെക്കാനിസം. ഒരു ഡയറക്ഷനിലേക്ക് ഫ്രീ ആവുകയും മറ്റൊരു ഡയറക്ഷനിലേക്ക് കാസറ്റ് ഉൾപ്പെടെ മൂവ് ചെയ്യുകയും ചെയ്യും. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലച്ച് നമ്മൾ റിമൂവ് ചെയ്തു. ഇനിയിപ്പോൾ ആക്സിൽ, അതിൻ്റെ കോൺ, കപ്പ്, 9 ബോളാണ്, ബെയറിംഗ് ബോളാണ് ഒരു സൈഡിൽ വരുന്നത്. ഇത്തരത്തിൽ 18 ബെയറിംഗ് ബോൾ ഈ ഒരു വീലിനകത്ത് ഉണ്ടാകും. അപ്പോൾ അതെല്ലാം നമ്മൾ റിമൂവ് ചെയ്തു. ഇനി അതെല്ലാം വാഷ് ചെയ്തു അതൊക്കെ റീസെറ്റ് ചെയ്യണം. അത് ഇപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവും. അതുപോലെ ഇപ്പോൾ ഈ കാണുന്ന ക്ലച്ച് മറ്റൊരു മോഡലാണ്. ഇത് പല കമ്പനികളുടെയും വളരെ വ്യത്യസ്തമുണ്ട്. അടുത്ത വീഡിയോ കാണുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ആ ബെല്ലൈക്കൺ അമർത്തുക. സോ സീ യു നെക്സ്റ്റ് ടൈം.